ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അധ്യായം 17 ശ്രദ്ധ വിഭാഗങ്ങൾ. ഒരു മിനിറ്റ്. ഇന്ന് അധ്യായം 17 ശ്രദ്ധാ വിഭാഗങ്ങളാണ്. ശ്രദ്ധാ വിഭാഗങ്ങൾ എന്ന് പറയുമ്പോ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസം അല്ലെ? ശ്രദ്ധ എന്ന് പറഞ്ഞാല് വിശ്വാസം. ഈ അധ്യായത്തിൽ എങ്ങനെയാണ് നമ്മൾ ശ്രദ്ധയായിട്ട് വരുന്നത്? നമ്മളെ വിശ്വാസം, ശ്രദ്ധ എന്ന് വെച്ചാൽ വിശ്വാസമാണ്. നമ്മുടെ വിശ്വാസത്തിനനുസരിച്ച് നമുക്ക് എന്തുണ്ടാവും? നമുക്കൊരു സ്വഭാവം രൂപീകരിക്കപ്പെടും അല്ലെ? ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? പ്രവർത്തികൾ ചെയ്യും, കർമ്മം ചെയ്യും അല്ലെ? നമുക്ക് നമ്മളുടെ വിശ്വാസത്തിനനുസരിച്ചായിരിക്കും നമ്മളുടെ ഓരോ സ്വഭാവങ്ങൾ വരുന്നത്. ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? കർമ്മങ്ങൾ ചെയ്യും, പ്രവർത്തികൾ ചെയ്യും. അത് എങ്ങനെയാണ് അപ്പൊ നമുക്കിത് വരുന്നത്? നമ്മളെ ഈ ത്രിഗുണമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഇത് സംഭവിക്കുന്നത് അല്ലെ? അപ്പൊ അതാണ് ഈ അധ്യായത്തില് 17ാമത്തെ അധ്യായത്തിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ അതിനു മുന്നേ നമ്മള് 16ാമത്തെ അധ്യായത്തിൽ എന്താണ് നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്? ദേവാസുരഭാവങ്ങള്. ദേവാസുര ഭാവങ്ങള്. അതെങ്ങനെയാണ് അതിൽ പറഞ്ഞത്? അതിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? നമ്മള് ശാസ്ത്രങ്ങളെ ഭഗവാൻ എന്താ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത്? ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി ആ നിയമ നിബന്ധനകൾ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് എന്താ എന്ത് ചെയ്യാൻ സാധിക്കും? ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയല്ലേ പറഞ്ഞത് ഭഗവാൻ? അതായത് ഈ ശാസ്ത്രങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ശാസ്ത്രങ്ങൾ. അല്ലാതെ പറഞ്ഞ പോലെ തന്നെ ഈ മൃഗങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതല്ല അല്ലെ? മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള ശാസനകളാണത്. ശാസ്ത്രം എന്ന് പറയുന്നത് എന്താണ്? ശാസനകളാണ്. നമ്മള് എങ്ങനെയൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ള ശാസനകളാണ് ശരിക്കും നമ്മൾ എന്തെന്ന് പറയണത്? ഈ ശാസ്ത്രം. ഒരു മിനിറ്റ്. ശാസ്ത്രം എന്നതുകൊണ്ട് നമ്മൾ പറയുന്നത്. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ശാസനകൾ, ആ ശാസനകൾ അനുസരിച്ചായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉന്നതി പ്രാപിക്കാൻ സാധിക്കുന്നതാണ് ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തില് പറഞ്ഞു തന്നത്. അപ്പൊ അർജുനൻ അത് കേട്ടപ്പോ ഈ ശാസ്ത്രങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കണം എന്നാണല്ലോ ഭഗവാൻ പറഞ്ഞത്. അപ്പൊ അർജുനന് സംശയം വരാണ്. ഈ ശാസ്ത്രങ്ങളൊക്കെ അനുസരിക്കാതെ പ്രവർത്തിക്കുന്നവരുണ്ടാകുമല്ലോ. എല്ലാവർക്കും ശാസ്ത്രം പാലിച്ചു പോകാനായിട്ട് സാധിക്കണമെന്നില്ലല്ലോ. അപ്പൊ അവരുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ്
അർജുനൻ ചോദിക്കുന്നത്. അതായത് നമ്മളുടെ ഉള്ളിലുള്ള സംശയങ്ങളൊക്കെ തന്നെയാണല്ലോ ഇത്. ആ സംശയങ്ങളാണ് അർജുനൻ, നമ്മളുടെ സംശയങ്ങൾ തന്നെയാണ് അർജുനൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഭഗവാന്റെ അടുത്ത്. അപ്പൊ അതാണ് നമ്മൾ 17ാമത്തെ അധ്യായത്തിൽ തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധാവിഭാഗങ്ങൾ എന്ന് പറഞ്ഞാല്, ശ്രദ്ധ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വിശ്വാസങ്ങളാണ്. നമുക്കറിയാം ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ വിശ്വാസം നമുക്ക് എങ്ങനെയാ ഉണ്ടാകുന്നത്. ഓരോ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് ആ വിശ്വാസം ഉണ്ടാകുന്നത്. ആ വിശ്വാസത്തിനനുസരിച്ചായിരിക്കും നമുക്ക് എന്തുണ്ടാവുക, നമ്മളെ സ്വഭാവം വരുന്നത് അല്ലെ. ഇപ്പൊ നമ്മൾ തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ വിശ്വാസം എങ്ങനെയായിരിക്കും, ആ വിശ്വാസത്തിനനുസരിച്ചായിരിക്കും ആ വ്യക്തിയുടെ. തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഭഗവാനൊന്നും ആരാധിക്കുന്ന വ്യക്തി ആയിരിക്കില്ല. അപ്പൊ ആ വ്യക്തിയുടെ സ്വഭാവം അതേ രീതിയിലായിരിക്കും സ്വഭാവം രൂപീകരിക്കുന്നത്. അപ്പൊ അയാളുടെ വിശ്വാസം അങ്ങനെ ആയിരിക്കും, അതിനനുസരിച്ച് തന്നെ സ്വഭാവം വരും. അപ്പൊ അതനുസരിച്ചായിരിക്കും അയാളുടെ പ്രവൃത്തിയും വരുന്നത് അല്ലെ. അപ്പൊ അതാണ് നമ്മൾ 17ാമത്തെ ഈ ശ്രദ്ധാവിഭാഗങ്ങൾ എന്ന് പറഞ്ഞ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ നമ്മളുടെ വിശ്വാസങ്ങൾ അനുസരിച്ച് ഈ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഭക്ഷണത്തിൽ മാറ്റം സംഭവിക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ പ്രവൃത്തികൾ, നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മവും അത് ദാനം ചെയ്യാം, പിന്നെന്തൊക്കെയാ നമ്മൾ തപസ്സുകൾ അനുഷ്ഠിക്കാം, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ ആദ്യമേ തന്നെ. അതൊക്കെ എന്തിൽ വരും, ഈ വിശ്വാസത്തിനെ അടിസ്ഥാനപ്പെടുത്തി ഗുണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരാം. അപ്പൊ അതൊക്കെയാണ് നമ്മൾ ഈ അധ്യായത്തില് നമ്മൾ കാണുന്നത്. അപ്പൊ ശ്രദ്ധാവിഭാഗങ്ങൾ, അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ. അപ്പൊ അർജുനൻ ചോദിക്കാണ് ഫസ്റ്റ്. അർജുന ഉവാച വിധിമുത്സൃജ്യ യജന്തേ ശ്രദ്ധയാന്വിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമഃ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? രജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? ഇവിടെ എന്താ അർജുനൻ ചോദിക്കുന്നത്, ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നത്, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? അർജുനൻ അറിയേണ്ട കാര്യം അതാണ്. കാരണം കഴിഞ്ഞ ശ്ലോകത്തില് ഭഗവാൻ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് അതാണ്, ശാസ്ത്രങ്ങൾ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, ഈ ശാസ്ത്രങ്ങളൊന്നും അനുസരിക്കാത്തവരുണ്ടാവുമല്ലോ, അവര് സ്വന്തം ഇഷ്ടത്തിന് തോന്നിയ പോലെ അവർ ആരാധന ചെയ്യുന്നവരുണ്ടാകാം. അങ്ങനെയുള്ളവർക്ക് അവർ ഏത് ഗുണത്തിലാണ് വരുന്നത്, സത്വ രജോ തമോ ഗുണങ്ങളിൽ ഏത് ഗുണമാണ് അവരിൽ കാണുന്നത്, അവരുടെ സ്ഥിതി എന്താണ് എന്നാണ് അർജുനന് അറിയേണ്ടത്. ഇവിടെ ഈ 3 തരത്തിലുള്ളവരുടെ, ശാസ്ത്രം പിന്തുടരാത്തവരുടെ സ്ഥിതി എങ്ങനെയാണെന്നാണ് അറിയേണ്ടത്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്, സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധ സ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള ഈ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് എന്ത് ചെയ്യാണ്, ഓരോരുത്തരും എന്ത് ചെയ്യാണ്, വ്യത്യസ്ത തരത്തിലുള്ള ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ എങ്ങനെയാണ്, ഓരോരുത്തരും വ്യത്യസ്തമായ ഗുണങ്ങളായിരിക്കും അവരിൽ ഉണ്ടാകുക. ആ ഗുണത്തിനനുസരിച്ച് ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കും. ആ ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയാനായിട്ട് സാധിക്കും. ആ വിശ്വാസത്തിനനുസരിച്ച്, ആ ഗുണങ്ങൾ അനുസരിച്ചാണ് നമുക്ക് ഓരോ വിശ്വാസം വരുന്നത്. ഏതൊക്കെയാണത്? യജന്തേ സ്വാത്വികാ ദേവാൻ യക്ഷ രക്ഷാംസി രാജസഃ പ്രേതാൻ ഭൂതഗണാശ്ചന്യ യജന്തേ താമസാ ജനഃ. സ്വാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. എന്താ പറയണത്? സാത്വികരായിട്ടുള്ള ജനങ്ങൾ ദേവന്മാരെ ആരാധിക്കുന്നു, രാജസ സ്വഭാവികള് അസുരന്മാരെ ആരാധിക്കുന്നു, തമോ ഗുണപ്രധാനികള് ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നു. അപ്പൊ സാത്വികരായിട്ടുള്ളവര്, അപ്പൊ നമ്മൾ പറഞ്ഞു ആ സ്വഭാവം, ആ ഗുണത്തിനനുസരിച്ച് നമ്മുടെ സ്വഭാവം ഉണ്ടാവും, നമുക്ക് വിശ്വാസം വരും. അപ്പൊ അതില് സാത്വിക ഗുണത്തിലുള്ളവര് ദേവന്മാരെ ആരാധിക്കും, രാജസിക സ്വഭാവത്തിലുള്ളവര് അസുരന്മാരെ ആരാധിക്കും, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കും അല്ലെ. അപ്പൊ 3 കൂട്ടരെ കുറിച്ച് പറഞ്ഞു. ഇതിൽ ദേവന്മാരെ ആരാധിക്കുന്നവരാരാണ്? സാത്വിക സ്വഭാവത്തിലുള്ളവര്, രാജസികര് അസുരന്മാര്, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികള്. ക്ലിയർ ആയത്? അപ്പൊ ഇതില് ഭഗവാൻ ആരാധിക്കുന്നവരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ഇല്ല. അപ്പൊ ഭഗവാൻ ആരാധിക്കും?
സാത്വിക ഗുണമുള്ളവർ. അപ്പൊ സാത്വികരല്ല ദേവന്മാരെ ആരാധിക്കുന്നത്? ഭഗവാന്റെ ഭക്തരെ. എന്ത്? ഭഗവാന്റെ ഭക്തരെയാണ്. ഭഗവാനെ ആരാധിക്കുന്നതെന്ന് അറിയില്ല എനിക്ക്, പക്ഷെ ഭഗവാന്റെ ഭക്തരെ തന്നെ. എല്ലാവരും ഭഗവാന്റെ ഭക്തരെ. ഈ സാത്വികരായിട്ടുള്ള ജനങ്ങൾ നമ്മൾ ഗുണങ്ങൾ വെച്ചിട്ട് പറയും. ഇപ്പൊ സാത്വിക ഗുണമുള്ളവര്, സത്വഗുണമുള്ളവര് ദേവന്മാരെ ആരാധിക്കും. രജോ ഗുണമുള്ളവര് അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കും. അപ്പൊ ഭഗവാൻ ആരാധിക്കുന്നവര് ഏത് വകുപ്പിൽ വരും? ഇവിടെ ഏത് ഗണത്തിൽ വരും? വിശുദ്ധ സാത്വികർക്കും മുകളില് ഭഗവാന്റെ എന്താ പറയണ്ടേ, മുകളിലുള്ളതില് അതാരാണ്? വിശുദ്ധ ചക്രത്തിലുള്ളവര് അല്ലെങ്കിൽ വസുദേവാവസ്ഥയിലുള്ളവര്. അപ്പൊ വിശുദ്ധ സത്വത്തിലുള്ളവർ അല്ലെങ്കിൽ വസുദേവാവസ്ഥയിലുള്ളവരാണ് ആരാധിക്കുന്നത്? ഭഗവാൻ ആരാധിക്കുന്നത്. സാത്വികര് ദേവന്മാരെ ആരാധിക്കും. അസുരന്മാരാണ് രാജസ സ്വഭാവികൾ. അസുരന്മാര് തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കും. ഭഗവാൻ ആരാധിക്കുന്നവരാരാണ്? വിശുദ്ധ സത്വത്തിലുള്ളത് അല്ലെങ്കിൽ വാസുദേവ അവസ്ഥ ആയ അവസ്ഥയാണ്. വാസുദേവ അവസ്ഥയിലുള്ളവരാണ് ആരാധിക്കുന്നത്? വിശുദ്ധ സത്വത്തിലുള്ളവര് അല്ലെങ്കിൽ വസുദേവ അവസ്ഥയിലുള്ളവര് ഭഗവാൻ ആരാധിക്കും. മനസ്സിലായപ്പോ ഭഗവാൻ ആരാധിക്കുന്നവർ ഏതാണ്? ഈ സത്വഗുണത്തിനും മുകളിൽ എത്തിക്കഴിഞ്ഞാലാണ് അവര് ഭഗവാനെ ആരാധിക്കുന്നവര്. ദേവന്മാരെ സാത്വികര് ദേവന്മാരെ ആരാധിക്കും. രാജസ സ്വഭാവികൾ അസുരന്മാര്, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ. മനസ്സിലായില്ലേ? അപ്പൊ ഭഗവാൻ ആരാധിക്കുന്നവര് അതിനും മുകളിലുള്ളവര്. ശ്ലോകം വായിക്കുന്നില്ല, നമ്മൾ സമയം ചിലപ്പോൾ പോകാൻ വഴിയുണ്ട്. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടു കൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അപ്പൊ എന്താ പറഞ്ഞത്? കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടു കൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വ്യക്തികൾ അസുരന്മാരാണ്. അപ്പൊ അസുരന്മാരെ കുറിച്ച് പറയാണ് അല്ലെ. കാമം, ആസക്തി എന്നിവ പ്രേരിതമായിക്കൊണ്ട് അഹംഭാവത്തോട് കൂടിയിട്ട് അവരെന്താ ചെയ്യണത്? സ്വന്തം ശരീരത്തിന് ഉപദ്രവിക്കുക, അല്ലെങ്കിൽ ആ ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെ ദ്രോഹിക്കുക. അങ്ങനെ ശാസ്ത്രത്തിൽ പറയാത്ത രീതിയിൽ കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ അവരെ നമ്മൾ എന്ത് പറയണ? അവര് വിഡ്ഢികളാണ്, അവര് അസുരന്മാരാണെന്ന് പറയാണ്. ഇവിടെ നമ്മൾ കാണുന്നില്ല, തല മണ്ണിൽ കുഴിച്ചിട്ടിട്ട് ഇങ്ങനെയൊക്കെ, അതായത് ഇതേ രീതിയിൽ നമ്മൾ ശരീരത്തിനെ ഉപദ്രവിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ശരീരത്തിന് ദോഷം വരാവുന്ന രീതിയിൽ ചെയ്യുന്ന ഇത്തരത്തിലുള്ള തപസ്സുകൾ അനുഷ്ഠിക്കുന്നവരാരാണ്? വിഡ്ഢികളാണ്. ഇവർക്ക് മരണം വരെ സംഭവിക്കാം. ഇത്തരത്തിലുള്ള തപസ്സുകളെ ഒന്നും ആര് പ്രോത്സാഹിപ്പിക്കുന്നില്ല? ഭഗവാൻ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അതിനൊന്നും ഭഗവാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദാമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. അപ്പൊ മനുഷ്യർക്ക് ഭക്ഷണത്തിന്റെ വിഷയത്തിലും എന്തുണ്ട്? ഇത്തരത്തിലുള്ള ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ട്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ട്. അത് നമ്മൾ ഈ പറഞ്ഞ ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങൾ അനുസരിച്ച് നമ്മൾ ഭക്ഷണ വിഷയത്തിലുള്ള ഇഷ്ടങ്ങളും ഉണ്ടാകും. പിന്നെ യജ്ഞം ചെയ്യുന്നതും ദാനം ചെയ്യുന്നത്, തപസ് ചെയ്യുന്നത്, ഈ കാര്യങ്ങളിലും എന്തുണ്ടാകും? നമുക്ക് ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇതിലൊക്കെ മാറ്റം വരാം. അപ്പൊ ഭക്ഷണ വിഷയത്തിലും ഈ പറഞ്ഞ യജ്ഞം, ദാനം, തപസ് ഇതിലൊക്കെ നമുക്ക് ഈ ത്രിഗുണങ്ങളിലനുസരിച്ച് നമുക്ക് മാറ്റം വരാം. ഞാൻ അതാണ് ഓരോന്നോരോന്നായിട്ട് പറയുന്നത്. എല്ലാം കൂടി ഒരുമിച്ച് പറയണം, അപ്പൊ കൺഫ്യൂഷൻ ഉണ്ടാവും. അതുകൊണ്ട് ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. ആയു സത്വബലാരോഗ്യ സുഖ പ്രീതി വിവർധനഃ രസ്യ സ്നിഗ്ധ സ്ഥിര ഹൃദ്യ ആഹാര സ്വാത്വകീ പ്രിയഃ. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും
രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. എന്താണ് സാത്വികർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം? എങ്ങനെയാണ്? ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യം തരുന്നത്, സന്തുഷ്ടിയും സംതൃപ്തിയും വളർത്തുന്നത്, രസവത്തായിട്ടുള്ളത്, പ്രീതികരമായിട്ടുള്ളത്, സ്നിഗ്ധമായിട്ടുള്ളത്. സ്നിഗ്ധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് മാത്രം കൊഴുപ്പുള്ള ഭക്ഷണം. ഇങ്ങനെ ആസ്വാദ്യമായിട്ടുള്ള ആഹാരമാണ് ആർക്കിഷ്ടം? സാത്വികർക്ക് ഇഷ്ടം. അതായത് ശരീരത്തിന് ഓജസ്സും തേജസ്സും നൽകുന്ന തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആർക്ക് ഇഷ്ടപ്പെടുന്നത്? സാത്വികർ ഇഷ്ടപ്പെടുന്നത്. ക്ലിയർ ആയോ? ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നതും, ആരോഗ്യവും സന്തുഷ്ടിയും സംതൃപ്തിയും വളർത്തുന്നതും, രസവത്തും പ്രീതികരവും സ്നിഗ്ധവുമായിട്ടുള്ള ഭക്ഷണമാണ് സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടമുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ പറഞ്ഞത് പ്രസാദം ഭഗവാന് ഓഫർ ചെയ്യുന്നതാണ്. ഇസ്കോൺ ടെമ്പിളിലൊക്കെ ഓഫർ ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ ഭഗവാന് നിവേദിക്കുന്നത് അല്ലെ. അപ്പൊ ഈ പറഞ്ഞ രീതിയിലുള്ള പച്ചക്കറികള്, പഴങ്ങള്, പിന്നെന്താണ് തൈര്, പാലുൽപ്പന്നങ്ങള്, ഇതേ രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് ആർക്ക്? ഭഗവാന് നമ്മൾ ഓഫർ ചെയ്യാൻ എടുക്കുന്നത്. ഇത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് സാത്വികര് ഇഷ്ടപ്പെടുന്നത്. ഇനി സാത്വികരെ കഴിഞ്ഞു അടുത്തത് കയ്പ്, പുളിപ്പ്, ഉപ്പ് രസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. അപ്പൊ കൂടുതല് കയ്പുള്ളത്, കയ്പയ്ക്കല്ല ഉദ്ദേശിക്കുക, പാവയ്ക്കല്ല ഉദ്ദേശിക്കുന്നത്, കയ്പയ്ക്കല്ല, അല്ലാതെ കയ്പ്, പുളിപ്പ്, ഉപ്പ് രസം, കടുത്ത ചൂട്, കടുത്ത എരിവ്, വരൾച്ച, അതായത് ഡ്രൈ ആയിട്ടുള്ളത് എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. അപ്പൊ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയാണ്? കയ്പുള്ള ഭക്ഷണം, ഭയങ്കര പുളിയുള്ളത്, ഉപ്പുള്ളത്, ഭയങ്കര ചൂടുള്ള ഭക്ഷണം, എരിവ്, നല്ല എരിവുള്ളത്, പിന്നെ വരൾച്ച, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇത്തരം ഭക്ഷണം എന്താണ്? നമുക്ക് രോഗങ്ങൾ ഉണ്ടാക്കാനായിട്ടില്ല, ദുഃഖത്തിനും രോഗത്തിനും വഴിവെക്കും. നമുക്കറിയാം കുറെ നമ്മൾ എരിവ് കഴിച്ചു കഴിഞ്ഞാലും പുളിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്നതാണ്, അത് അസുഖങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? രജോ ഗുണത്തിലുള്ളവർ. ഇപ്പൊ മുളകൊക്കെ കഴിക്കുന്നവരല്ലേ, കഴിക്കുന്നവരൊക്കെ ഇല്ലേ, അവരൊക്കെ രജോ ഗുണത്തിലുള്ളവരാണ്. ഇനി യാതയാമം ഗതരസം പൂതി പരിഷിതം ചയത് ഉച്ഛിഷ്ടാമപി ചാമേദ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണത്തെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തത്, സ്വാദ് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്തത്, ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? താമസ സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. ഇതിലെന്താ പറയണത്? 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തത്. ബാക്കിയൊക്കെ നമുക്ക് മനസ്സിലായി അല്ലെ? 3 മണിക്കൂർ മുന്നേ പാകം ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും കഴിക്കുന്ന ഭക്ഷണം അങ്ങനെ ആയിരിക്കില്ല പരമാവധി. ഹരേ കൃഷ്ണ. നമ്മളെല്ലാവരും തമോ ഗുണത്തിലുള്ളവരല്ലേ. അപ്പൊ അങ്ങനെ നോക്കുമ്പോ 3 മണിക്കൂർ മുന്നേ പാകം ചെയ്തെന്ന് പറയുമ്പോൾ അവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? 3 മണിക്കൂർ ഭക്ഷണം നമ്മൾ എന്തിനാ കഴിക്കുന്നത്? നമ്മൾ എന്തിനാ ഭക്ഷണം കഴിക്കുന്നത്? ജഠരാഗ്നിയെ ശമിപ്പിക്കാൻ ഭക്ഷണം കഴിക്കുന്നു. ശരീരം നിലനിർത്താൻ. ഓജസ്സിനും തേജസ്സിനും വേണ്ടിട്ട് ഭക്ഷണം കഴിക്കുന്നത്. പിന്നെന്തിനാ കഴിക്കുന്നത്? ശരീരത്തിന് പിന്നെ വിശപ്പ് മാറ്റാൻ, ജഠരാഗ്നിയെ മാറ്റാൻ. അത് അത്ര വിശപ്പ് മാറ്റാൻ വേണ്ടിട്ട്. ജീവനെ നിലനിർത്തുന്നതിനായി ഭക്ഷണം കഴിക്കുന്നു. നമുക്ക് ശരീരത്തിന് ഊർജം കിട്ടാൻ വേണ്ടിട്ട് അല്ലെ? നമുക്ക് ഊർജം കിട്ടിയാലല്ലേ പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ അല്ലെ? അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഊർജം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഭക്ഷണം കിട്ടണം. നമുക്ക് ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ, നമുക്ക് ഓരോ പ്രവർത്തികൾ ചെയ്യണമെങ്കിൽ നമുക്ക് ആരോഗ്യം ഉണ്ടാവണം. അതിന് നമുക്ക് ഊർജം വേണം അല്ലെ? ആ ഊർജം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ നമ്മൾ 3 മണിക്കൂർ, നമ്മളെ നാട്ടില് ഇപ്പൊ നമ്മളൊരു ഏകദേശം എങ്ങനെയാണ്, എല്ലാവരുടെ വീട്ടിലും രാവിലെ തന്നെ നമ്മൾ ചോറ് വയ്ക്കും അല്ലെ? അങ്ങനെയല്ല നമ്മൾ ചെയ്യാൻ മിക്ക വീടുകളിലും
പണ്ടത്തെ ഒരു രീതി അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളത് കഴിക്കുന്നത് എപ്പോഴാണ്? ഉച്ചയ്ക്ക്. എത്രയോ സമയം കഴിഞ്ഞിട്ടാണ് നമ്മളത് കഴിക്കുന്നത്. അപ്പൊ നമ്മൾ കഴിക്കുന്ന തമോ ഗുണത്തിലുള്ള ഭക്ഷണല്ലേ? ആണ്. അപ്പൊ അത് മാറ്റാൻ പറ്റണമെങ്കിൽ മാറ്റാം. അപ്പൊ ഈ ഭക്ഷണത്തിന്റെ 3 മണിക്കൂർ പറയാൻ കാരണം നമ്മൾ ഇതിന്റെ ഉദ്ദേശം എന്താണ്? നമുക്ക് അതിന് ഊർജം കിട്ടാനായിട്ട്. ആ ഭക്ഷണത്തിന്റെ ഗുണം നമുക്ക് കിട്ടണമെങ്കിൽ 3 മണിക്കൂറിനുള്ളിൽ നമ്മൾ പാകം ചെയ്ത ഭക്ഷണം കഴിച്ചാലാണ് ആ ഭക്ഷണത്തിന്റെ ഫുള്ള് നമുക്ക് അതിന്റെ യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുന്നത്. മാക്സിമം അത് യൂട്ടിലൈസേഷൻ നടക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? 3 മണിക്കൂറിനുള്ളിൽ നമ്മൾ അത് കഴിക്കണം. അതല്ലെങ്കിൽ അപ്പൊ എന്താണ് നമ്മൾ പറഞ്ഞത്? നമുക്ക് ഊർജം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഭക്ഷണം കഴിക്കുന്നത്. ജോലിക്കെല്ലാം പോകുന്നവരെന്താക്കുന്ന മാതാജി? ജോലിക്കെല്ലാം പോകുമ്പോ നമുക്ക് അങ്ങനെ കിട്ടും. രാവിലെ നമുക്ക് കിട്ടുന്ന പറഞ്ഞാൽ ജോലിക്കെല്ലാം പോകുന്നവർക്ക് അങ്ങനെ കിട്ടും മാതാജി. അല്ല, കഴിക്കേണ്ടത് അങ്ങനെയാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിനുള്ള സൊല്യൂഷൻ നമ്മൾ ഉണ്ടാക്കണം. അല്ലാണ്ട് അത് പറയുന്ന ഭഗവാനെ പറ്റിട്ട് ബാധകമല്ലല്ലോ അത്. നമ്മൾ ചെയ്യേണ്ടത് അങ്ങനെയാണ് ഭക്ഷണം. അപ്പൊ 3 മണിക്കൂർ കഴിയും തോറും എന്ത് സംഭവിക്കും? ആ ഭക്ഷണം പിന്നെ നമ്മൾ വിശപ്പ് മാറ്റാൻ കഴിക്കണ പോലെ എന്തോ കഴിക്കുന്നു എന്നല്ലാതെ അതിന്റെ ഗുണങ്ങൾ എന്ത് ചെയ്യും? കുറഞ്ഞു വരും. ഇപ്പൊ രാവിലെ വെച്ച ചോറ് നമ്മൾ വൈകുന്നേരം കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ മാതാജി പറഞ്ഞാല് വിശപ്പ് മാറാൻ വേണ്ടി മാത്രമായിരിക്കും. അതുകൊണ്ട് നമുക്കൊരു ഗുണം ഉണ്ടാവില്ല. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അപ്പൊ നമ്മുടെ ആ ഭക്ഷണത്തിന്റെ ആ ശരിക്കും അതിന്റെ നമ്മളെ ഉദ്ദേശം നമുക്ക് ഊർജം കിട്ടാനാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ 3 മണിക്കൂറിനുള്ളിൽ പാകം ചെയ്ത ഭക്ഷണമായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. ഇനി അത് കഴിച്ചില്ലെങ്കിലും പ്രോബ്ലം ഒന്നും ഇല്ല. കാരണം വെച്ചാൽ അത് കേടല്ല ഭക്ഷണം, നല്ല ഭക്ഷണം തന്നെയായിരിക്കും. പക്ഷെ പ്രോബ്ലം വരുന്നത് നമ്മൾ എന്തിനാണോ അത് കഴിക്കുന്നത് ആ ഗുണം നമുക്ക് കിട്ടില്ല. ക്ലിയർ ആയല്ലോ? ഇപ്പൊ നമ്മള് കേരളത്തിന്റെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അവരൊക്കെ കഴിക്കുന്നതിനൊക്കെ 1 മണിക്കൂർ മുന്നാണ് അവര് കിച്ചണിൽ കയറിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുക. ഇപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെങ്കിൽ ഇപ്പൊ 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് അവർ രാവിലെ അമ്പലത്തിലൊക്കെ പോയി കുളിച്ച് വന്ന് എന്നിട്ട് ഉണ്ടാക്കി അവരത് അപ്പൊ തന്നെ ഭഗവാൻ ഓഫർ ചെയ്ത് അങ്ങനെ തന്നെ കഴിച്ചു. കിച്ചൺ വൃത്തിയാക്കി കിച്ചൺ ക്ലോസ് ചെയ്തു. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ഇപ്പൊ 1 മണിക്ക് കഴിക്കുകയാണെങ്കിൽ 11:30 12 മണി ആകുമ്പോൾ അവർ കിച്ചണിൽ കയറും. ആ സമയത്ത് ഒരു ചോറ് കറികളൊക്കെ ഉണ്ടാക്കും. അങ്ങനെ അത് കഴിഞ്ഞു, അത് അവസാനിച്ചു. പിന്നെ അവര് ചപ്പാത്തി ഒക്കെ കഴിക്കുന്നവരാണ്. വൈകുന്നേരം ആ സമയത്ത് കിച്ചണിൽ കയറി കറി ഉണ്ടാക്കി ചപ്പാത്തി ഉണ്ടാക്കി അവർ കഴിക്കും. അവിടുത്തെ ഒരു രീതി അങ്ങനെ. പക്ഷെ നമ്മളെ നാട്ടില് നമ്മൾ രാവിലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് വൈകുന്നേരം വരെ നമ്മളത് ഉപയോഗിക്കും. വൈകുന്നേരം വരെ അല്ല, അതെ, പിറ്റന്നാളും ഒക്കെ നമ്മളത് ഉപയോഗിക്കും. ഒരാഴ്ച വരെ നമുക്ക് ഉണ്ടാവും ചിലപ്പോ, അല്ലെ? അപ്പൊ നമ്മൾ ചെയ്യുന്നതിന്റെ മിസ്റ്റേക്ക് ആണ് അവിടെ. കാരണം പുറത്തുള്ളവർക്ക് അറിയാൻ സാധിക്കും, പുറത്ത് പോയവർക്ക്, അതായത് കേരളത്തിന്റെ പുറത്ത് പോയിട്ടുള്ളവർക്കൊക്കെ അറിയാൻ സാധിക്കും അവരുടെ ഒരു രീതി അങ്ങനെയല്ല, ഭക്ഷണ രീതി നോർത്ത് ഇന്ത്യൻസിന്റെ ഒന്നും. പക്ഷെ നമ്മളാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ശരിക്കും നമ്മൾ ആ ചെയ്യുന്നതിലൊരു മിസ്റ്റേക്ക്, നമുക്ക് അസുഖങ്ങൾ വരുന്നതിന്റെയും ഇങ്ങനത്തെ നമുക്ക് ആ കഴിക്കുന്നതിന്റെ ഗുണം നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ ഇങ്ങനെ വണ്ണം വെച്ച് അല്ലെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ വരുന്നു എന്നല്ലാതെ നമുക്ക് ആ ഗുണം നമുക്ക് കിട്ടുന്നില്ല. വെറുതെ നമ്മൾ കുറെ വിശപ്പ് മാറാൻ വേണ്ടിയിട്ട് വാരി കഴിക്കുന്ന പോലെയാകാണ് ചെയ്യുന്നത്. അപ്പൊ ശരിക്കും നമ്മൾ എന്ത് ചെയ്യണം? 3 മണിക്കൂറിനുള്ളിൽ പാകം ചെയ്ത ഭക്ഷണമായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. തമോ ഗുണത്തിന്റെ അല്ലാതെ തന്നെ നമ്മൾ, കാരണം അതിന്റെ കാരണം പറയുന്നത് അതിന്റെ ആ ഭക്ഷണത്തിൽ നിന്ന് കിട്ടേണ്ട ഗുണം നമുക്ക് കിട്ടുന്നില്ല. അത് യൂട്ടിലൈസേഷൻ കേരളത്തിലുള്ളവർക്ക് ആരോഗ്യം കുറയും. നമുക്ക് മനസ്സിലായി ഇപ്പൊ അതിന്റെ കാര്യം എന്താന്നുള്ളത്? മനസ്സിലായി. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് 3 മണിക്കൂറിനുള്ളില് പാകം ചെയ്ത 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്ത ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് തമോ ഗുണത്തിലേക്ക് പോകുന്നു പറയുന്നത്. സ്വാദ് നഷ്ടപ്പെട്ട ഭക്ഷണം, ദുർഗന്ധമുള്ള ഭക്ഷണം, ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്ത ഭക്ഷണമൊക്കെ താമസിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്നതാന്ന് പറഞ്ഞു. അപ്പൊ ഇതിപ്പോ നമ്മള് ഭക്ഷണത്തിന് പറഞ്ഞു അല്ലെ, 3 തരത്തില്, സത്വഗുണത്തിലും രജോ ഗുണത്തിലും തമോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണം എങ്ങനെയാണെന്ന് പറഞ്ഞു. എങ്ങനെയാണെന്ന് പറഞ്ഞ ഫസ്റ്റ് തന്നെ സാത്വികർ എങ്ങനത്തെ ഭക്ഷണമാണ് ഇഷ്ടപ്പെടുന്നത്? ഹരേ കൃഷ്ണ, വേഗം. ദീർഘായുസ്സും നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ സാത്വികർ ഇഷ്ടപ്പെടുന്ന ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്ന, അപ്പൊ ശരീരത്തിന് ഓജസ്സും തേജസ്സും ഒക്കെ പ്രദാനം ചെയ്യുന്ന ഭക്ഷണമാണ് സാത്വികർ ഇഷ്ടപ്പെടുന്നത്. രജോ ഗുണത്തിലുള്ളവരോ, രാജസിക സ്വഭാവികള് കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങൾ രാജസ സ്വഭാവികൾക്ക് ഇഷ്ടം. 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തത്, സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങൾ താമസ സ്വഭാവികൾക്ക് ഇഷ്ടപ്പെടുന്നത്.
ക്ലിയറല്ലോ? ഭക്ഷണത്തിന്റെ ക്ലിയർ. ഇനി അടുത്തത് യജ്ഞത്തിലേക്ക് കടക്കാണ്. അഫലാകാംക്ഷിഭിർ യജ്ഞോ വിധിദിഷ്ടായ ഇച്യതേ യഷ്ടവ്യമേവേതി മനഃ സമാധായ സ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെ സശ്രദ്ധമായി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സാത്വികമായിട്ടുള്ള യജ്ഞം. അപ്പൊ യജ്ഞങ്ങളിലെ സാത്വിക യജ്ഞം എങ്ങനെയാണ്? ഫലം ആഗ്രഹിക്കാതെ, ഫലം ഉദ്ദേശിക്കാതെ, ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യ ബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് എന്ത്? സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ വേദവിധി പ്രകാരമായിരിക്കും, ഫലം ആഗ്രഹിക്കാതെയാണ്, പിന്നെ കർത്തവ്യ ബോധത്തോടെയാണ് അനുഷ്ഠിക്കുന്നത്. അത്തരത്തിലുള്ള യജ്ഞമാണ് സാത്വികമായിട്ടുള്ള എന്ന് പറയുന്നത്. അഭിസന്ധായ തൂ ഫലം ദമ്പാർത്ഥമപി ചൈവ യത് ഇച്യതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടി ഗർവ് കാട്ടാൻ അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ അനുഷ്ഠിക്കുന്ന യജ്ഞം രാജസിക യജ്ഞമാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി, ഭൗതികമായിട്ടുള്ള പ്രയോജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഗർവ് കാട്ടാനായിട്ടോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദവിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം നടത്താതെ, മന്ത്രോച്ചാരണം ചെയ്യാതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ ചെയ്യപ്പെടുന്നതും വിശ്വാസമില്ലാതെയും ചെയ്യുന്ന യജ്ഞം എന്താണ്? തമോ ഗുണത്തിലുള്ള യജ്ഞമാണ്. അപ്പൊ തമോ ഗുണത്തിലുള്ള യജ്ഞം എങ്ങനെയാണ്? വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമായിരിക്കില്ല അവരത് ചെയ്യുന്നത്. പിന്നെ അതിന്റെ പ്രസാദം വിതരണം ചെയ്യുന്നുണ്ടാവില്ല, മന്ത്രോച്ചാരണം നടത്തുന്നുണ്ടാവില്ല, പൂജാരിക്ക് ദക്ഷിണ കൊടുത്തിട്ടുണ്ടാവില്ല, അപ്പൊ പിന്നെ വിശ്വാസം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ചെയ്യപ്പെടുന്ന യജ്ഞം എന്താണ്? തമോ ഗുണത്തിലുള്ള യജ്ഞമാണ്. അതായത് ഇപ്പൊ നമുക്ക് ഭയങ്കര തിരക്കുള്ളവരാണ്, പക്ഷെ വീട്ടിലിപ്പോ അമ്മയോ അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ആരെങ്കിലും പറയാണ് എന്തായാലും യജ്ഞം ചെയ്യണം നിർബന്ധമാണെന്ന് പറയുമ്പോ വിശ്വാസം ഇല്ലാണ്ടെന്ന് എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ച് ചെയ്യും. അപ്പൊ നമ്മൾ വേഗം തീർക്കാൻ വേണ്ടി പറയും മന്ത്രോച്ചാരണം ഒന്നും വേണ്ട, ഇതൊന്നും ചെയ്യണ്ട, പ്രസാദത്തിന്റെ ഒന്നും ആവശ്യമില്ല, അതൊന്നും ആര് കഴിക്കാനാണെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന കുറെ കാര്യങ്ങൾ കട്ട് ചെയ്തു, നമുക്ക് ഷോർട്ട് കട്ട് ആക്കി. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിനെ നമുക്ക് അപ്പൊ നമ്മള് വിചാരിക്കുന്ന സാത്വികമായിട്ടുള്ള യജ്ഞമായിരിക്കും, പക്ഷെ അത് വരുന്നത് ഏത് ഗുണത്തിലേക്കാ പോകുന്നത്? തമോ ഗുണത്തിലേക്കായിരിക്കും പോകുക. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? നമ്മള് ചെയ്യാൻ ഉദ്ദേശിച്ചത് സാത്വികമായിട്ടുള്ള യജ്ഞം ചെയ്യാനാണ് ഉദ്ദേശിച്ചത്, പക്ഷെ പകുതി കാര്യം ചെയ്യാണ്ടാവുമ്പോ അത് എന്തിലേക്ക് മാറിപ്പോയത്? തമോ ഗുണത്തിലേക്ക് പോകും. അപ്പൊ അത്തരത്തിലുള്ള യജ്ഞങ്ങളാണ് തമോ ഗുണത്തിലുള്ള യജ്ഞങ്ങള്. നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ എന്ത് ചെയ്യണം? പ്രസാദം നമ്മൾ എല്ലാവർക്കും വിതരണം കൊടുക്കണം. പ്രസാദം എത്രയോ കൊടുക്കാൻ സാധിക്കോ അത്രയും പേർക്ക് നമ്മൾ പ്രസാദം കൊടുക്കണം എന്നാ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ദക്ഷിണ, നമ്മളൊരു കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ആ പൂജാരിക്ക് അവർക്ക് ദക്ഷിണ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതും നമ്മൾ ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മളെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നതാണ്. ഇത് ചെയ്തില്ലെങ്കിൽ നമ്മൾ എന്താണ് പറയുന്നത്? അതൊക്കെ തമോ ഗുണത്തിലേക്ക് മാറാണ് ചെയ്യണത്. അതെല്ലാം കറക്റ്റ് ആയിട്ട് ചെയ്തു, നമ്മൾ ദക്ഷിണ കൊടുത്തില്ല അല്ലെങ്കിൽ നമ്മൾ പ്രസാദം വേണ്ടെന്ന് വെച്ചു, അപ്പൊ അതെന്തായി മാറും? സാത്വിക ഗുണത്തിൽ ഉണ്ടാവേണ്ട യജ്ഞം തമോ ഗുണത്തിലേക്ക് പോകും. ക്ലിയർ ആയുള്ളത്? അപ്പൊ നമ്മളിപ്പോ യജ്ഞങ്ങളെ കുറിച്ച് പറഞ്ഞു. ഫസ്റ്റത്തേത് യജ്ഞമാണ് സാത്വികമായിട്ടുള്ള യജ്ഞം. എങ്ങനെയാണ് സാത്വികമായിട്ടുള്ള യജ്ഞം? ഫലം ഉദ്ദേശിക്കാതെ കൂടി ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധാപൂർവം താല്പര്യത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സാത്വികതയാണ്. പിന്നെ രാജസികമായിട്ടുള്ളത് ഭൗതികങ്ങൾക്ക് വേണ്ടിയോ ഗർവ് കാട്ടാൻ വേണ്ടിയോ ചെയ്യുന്നത്. താമസികമായിട്ടുള്ളത് വിശ്വാസമില്ലാത്ത മന്ത്രോച്ചാരണം ഇല്ലാതെ, മന്ത്രോച്ചാരണമില്ലാതെ, പ്രസാദ വിതരണമൊന്നുമില്ലാതെ, പൂജാരിക്ക് ദക്ഷിണ ഒന്നും കൊടുക്കാത്ത അത് തമോ ഗുണത്തിലുള്ള യജ്ഞം അല്ലെ? കഴിഞ്ഞു. ഇനി തപസ്സിനെ കുറിച്ച് പറയാണ്. ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യം അഹിംസാച ശാരീരം തപ ഉച്യത്തെ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യന്മാർ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കുക. പിന്നെ ദേഹശുദ്ധി ഉണ്ടാവാം, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ, ഇതിനെ നമുക്ക് എന്ത് പറയാം? ശാരീരിക തപസ് എന്ന് പറയാം. അപ്പൊ തപസ്സില് 3 തരം തപസ്സുണ്ട്. ശാരീരിക തപസ്, മാനസിക തപസ്, വാക്മയ തപസ്. അപ്പൊ തപസ് 3 തരമുണ്ട്. ശാരീരികമായിട്ടുള്ളതും വാക്മയമായിട്ടുള്ളതും മാനസികമായിട്ടുള്ള തപസ്. 3 തരം തപസ്സുകളാണ് ശാരീരികം, വാക്മയം, മാനസികം. അതില് ശാരീരിക തപസ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ശാരീരിക തപസ് എന്ന് പറയുന്നത് ഭഗവാന്, പരമപുരുഷന്, അല്ലെങ്കിൽ ബ്രാഹ്മണന്മാരെ, ആധ്യാത്മിക ആചാര്യന്മാരെ, മാതാപിതാക്കളെ, ഇവരൊക്കെ നമ്മള്
ആദരിക്കുക അല്ലെങ്കിൽ ആരാധിക്കുക. പിന്നെ അത് കൂടാതെ ദേഹശുദ്ധി വരുത്തുക, ലാളിത്യം ഉണ്ടാവുക, ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക, അഹിംസ, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് പറയാം? ശാരീരികമായിട്ടുള്ള തപസ് എന്ന് പറയാ. നമ്മള് എന്താ പറയാ, ജ്ഞാനം നേടിയിട്ടുള്ളവരെ, വൈദിക ജ്ഞാനം നേടിയവരൊക്കെ നമ്മൾ ആദരിക്കുക, മാതാപിതാക്കളെ ആദരിക്കുക, ഗുരുവിനെ, പിന്നെ അതിന് ദേവന്മാരെ, ഇവരൊക്കെ ആരാധിക്കുന്നവരൊക്കെ നമ്മൾ എന്ത് പറയുന്നു? അതൊക്കെ ഈ ശാരീരിക തപസ്സിൽ വരാണ് ചെയ്യുന്നത്. പിന്നെ പെരുമാറ്റത്തിൽ ലാളിത്യം ഉണ്ടാവുക, പിന്നെ കർമ്മം, ഭേദവിധി പ്രകാരമല്ലാത്ത കർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല. അപ്പൊ ഈ പറഞ്ഞ പോലെ ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, ഇതൊക്കെ നമ്മൾ പാലിക്കുന്നുണ്ടെങ്കിൽ അത് ശാരീരിക തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെ അനുദ്വേഗകരം വാക്യം സത്യം പ്രിയാഹിതം ചയത് സ്വാധ്യാഭ്യാസനം ചൈവ വാഗ്മയം തപ ഉച്യത്തെ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണം, പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാഗ്മയ തപസ്. ഇനി എന്താ പറയണത്? വാഗ്മയ തപസ്സിനെ കുറിച്ച് പറയാണ്. അപ്പൊ വാഗ്മയ തപസ് എന്ന് പറയുന്ന 3 തരം തപസ് പറഞ്ഞു. ഫസ്റ്റത്തെ നമ്മൾ ശാരീരിക തപസ് കണ്ടു, രണ്ടാമത്തതാണ് വാഗ്മയ തപസ്. വാഗ്മയ തപസ് എന്ന് പറയുന്നത് നമ്മൾ സത്യം മാത്രം പറയുക, നമ്മളെപ്പോഴും സത്യം പറയുക. പിന്നെ ആ പറയുന്ന കാര്യം മറ്റുള്ളവർക്ക് പ്രയോജനകരമായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാൻ, കേൾക്കുന്നവർക്ക് അതുകൊണ്ട് അത് കേൾക്കുമ്പോ ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ ഭയങ്കര എന്താ പറയാ, നമുക്ക് പേടി ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാവാൻ പാടില്ല. അത് ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള ഹിതപരമായിട്ടുള്ള സംഭാഷണമായിരിക്കണം. നമ്മൾ ഈ പറയുന്ന സംസാരിക്കുമ്പോൾ അതെന്താണ്, മറ്റുള്ളവർക്കും കൂടി ഹിതകരമായിട്ടായിരിക്കണം, അല്ലെങ്കിൽ മനുഷ്യവർഗത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കണം, അല്ലെങ്കിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നവർക്ക് അത് ഗുണം ചെയ്യുന്നതായിരിക്കണം. ഇതൊക്കെ നമുക്ക് വാഗ്മയ തപസ് എന്ന് പറയാം. പിന്നെ വേറെന്താ വരുന്നത്? പതിവായിട്ടുള്ള മന്ത്രോച്ചാരണം എന്തിൽ വരുന്നതാണ്? വാഗ്മയ തപസ്സിൽ വരെയാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ പറയുമ്പോ എപ്പോഴും നമ്മൾ സത്യം മാത്രം പറയണമെന്ന് കൂടി പറഞ്ഞു അല്ലെ? അപ്പൊ അതിലൊരു പോയിന്റ് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. എന്താണ്? ഇപ്പൊ ഒരു ഡോക്ടർ എന്താണ്, ഹോസ്പിറ്റലിൽ ആ രോഗി ഇപ്പൊ മരിക്കും, ഏത് സമയത്ത് വേണമെങ്കിലും ആ രോഗിക്ക് മരണം സംഭവിക്കാം. അപ്പൊ അങ്ങനത്തെ അപ്പൊ ആ ഡോക്ടർ പറയാണ്, ഇനി നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ, ഇപ്പൊ ഇവിടെ കെടുത്തിട്ട് കാര്യമൊന്നുമില്ല അവരെ. അപ്പൊ ആ രോഗി ചോദിക്കാണ്, അപ്പൊ എന്റെ അസുഖമൊക്കെ മാറിയോ, എനിക്ക് പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഡോക്ടർ എന്ത് പറയും? സത്യം പറയുകയാണെങ്കിൽ ആ ഡോക്ടർ എന്ത് പറയണം? ഇപ്പൊ ഏത് സമയത്തും നിങ്ങൾ മരണപ്പെടും, നിങ്ങൾ അതുകൊണ്ട് ഇനി ഇവിടെ കിടന്നിട്ട് ചികിത്സിക്കാനൊന്നുമില്ല, നിങ്ങൾ വീട്ടിൽ പോയിക്കോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാഗ്മയ തപസ്സില് സാത്വികമായിട്ടുള്ള വാഗ്മയ തപസ് ആകുമോ? ഇല്ലേ? എങ്ങനെയാണ് അദ്ദേഹം പറയേണ്ടത്? ഹരേ കൃഷ്ണ. സത്യം പറയാൻ പാടുള്ള നമ്മളതിൽ കണ്ടില്ല. സത്യമായിരിക്കണം വാഗ്മയ തപസ്സില്. സാത്വികമാണെങ്കിൽ സത്യം പറയണം നമ്മള്. അപ്പൊ ആ ഡോക്ടർ എങ്ങനെയാണ് പറയേണ്ടത്? ഹരേ കൃഷ്ണ. സത്യം പറയാൻ പാടില്ല, ഹിതകരമായ കാര്യങ്ങൾ വേണം രോഗിയോട് പറയാനായിട്ട് അല്ലെ? അപ്പൊ അങ്ങനത്തെ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ആ സത്യത്വമല്ല നമ്മൾ നോക്കേണ്ടത്, അത് കേൾക്കുന്നവർക്ക് എങ്ങനെയായിരിക്കണം? ഉദ്യോഗം ഉണ്ടാക്കുക. അതായത് മറ്റുള്ളവർക്ക് വേദനിപ്പിക്കുന്ന സത്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് പറയാൻ പാടില്ല അല്ലെ? അപ്പൊ അത് എന്തിൽ വരുന്നതാണ്? വാഗ്മയ തപസ്സിൽ വരുന്നതാണ്. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവർക്ക് വേദനിക്കുന്ന സത്യമാണ് അത്, അങ്ങനത്തെ സത്യം നമ്മൾ അത് ഒഴിവാക്കുക. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴാണ് അത് എന്തായിട്ട് മാറുന്നത്? സാത്വികമായിട്ടുള്ള വാഗ്മയ തപസ്സായിട്ട് മാറുന്നത്. മനസ്സിലായുള്ളത്? അടുത്തത് മനഃപ്രസാദ സൗമ്യത്വം മൗനം ആത്മാവി നിഗ്രഹ ഭാവ സംശുദ്ധിരിത്യേത തപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസിക തപസ്സിൽ പെടുന്നു. പിന്നെ അതാണ് സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി. ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? മാനസികമായിട്ടുള്ള തപസ്സിൽ വരുന്നത്. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളില് അതിലുള്ള വിരക്തി ഏതിൽ വരുന്നതാണ്? മാനസിക തപസ്സിൽ വരുന്നതാണ്. പിന്നെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിനെ പറ്റി എപ്പോഴും ചിന്തിച്ചിരിക്കുന്നവരാണ് ഈ മനസ്സിനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ മാനസിക തപസ്സിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ മറ്റുള്ളവർക്ക് എന്താണ് സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, നന്മ ചെയ്യാനായിട്ട് സഹായം ചെയ്തു കൊടുക്കുക, അങ്ങനത്തെ ഒക്കെ പ്രവർത്തികളൊക്കെ എന്തിൽ വരാം? നമുക്ക് ഈ മാനസിക തപസ്സിൽ വരാം. അപ്പൊ തപസ് 3 തരം തപസ്സുകൾ നമ്മൾ കണ്ടു. ഫസ്റ്റത്തെ ഏതാണ്? ശാരീരിക തപസ്. അതെന്താണ് ശാരീരിക തപസ്? ശാരീരിക തപസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരിക പറയുക അല്ലെ? അതായത് ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ, ദേഹശുദ്ധി. അത് മാത്രല്ല, പിന്നെ വൈദിക ജ്ഞാനമുള്ളവരെ അല്ലെങ്കിൽ ഭഗവാനെ അല്ലെങ്കിൽ മാതാപിതാക്കളൊക്കെ ആദരിക്കുന്നതും എന്താണ്?
സാത്വികമായിട്ടുള്ള തപസ്സാണ്. ശാരീരിക തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെ അടുത്തത് വാക്മയ തപസ് എന്ന് പറയുമ്പോൾ സത്യം പറയണ, പ്രയോജനകരമായിരിക്കും മറ്റുള്ളവർക്ക്, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തത്, ഹിതകരമായിട്ടുള്ള സംഭാഷണം, പിന്നെ വേദമന്ത്രോച്ചാരണമൊക്കെ എന്തിൽ പറയും നമുക്ക് വാക്മയ തപസ്സിൽ പറയാം. മാനസിക തപസ് എന്ന് പറയുമ്പോൾ സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി, ഇതൊക്കെ ഏതിൽ വരുന്നതാണ്? മാനസിക തപസ്സിൽ വരുന്നതാണ്. ഹരേ കൃഷ്ണ, മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? ഇനി അടുത്തത്, അപ്പൊ ഈ 3 തപസ്സുകളും, ഈ 3 പറഞ്ഞ നമ്മൾ തപസ്സുകൾ, ശാരീരിക തപസ്സും വാക്മയ തപസ്സും മാനസിക തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെ അല്ലെങ്കിൽ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് സാത്വികമായിട്ട് മാറും. എന്താ പറയണത്? ശ്രദ്ധയാ പരയാം തപ്തം തപസ്തത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തേ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അത് സാത്വികമായിട്ടുള്ള തപസ്സായിട്ട് മാറും. അപ്പൊ ഈ 3 തരത്തിലുള്ള തപസ്സും, ശാരീരികമായിട്ടുള്ളതും വാഗ്മയമായിട്ടുള്ളതും മാനസികമായിട്ടുള്ള തപസ്സും ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാത്വികമായിട്ടുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും നമുക്ക്. ഇനിയോ സത്കാരമാന പൂജാർത്ഥം തപോധംഭേന ചൈവ യത് ക്രിയതേ തദിഹ പ്രോക്തം രാജ്യസംചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്. അത് ക്ഷണികവും അനിശ്ചിതവുമാണത്. അപ്പൊ ബഹുമതി നേടാനായിട്ട് അല്ലെങ്കിൽ ആരാധന നേടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ്സാണ് എന്ത്? അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് രാജസികമായിട്ടുള്ളത്. അത് ക്ഷണികമാണ്, അനിശ്ചിതമാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണത്? മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ആദരവും സഹായവും പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന തപസ്സുകൾ എന്താണ്? രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെ ചിലവരുണ്ടാവില്ലേ, നമ്മൾ കുറെ പൂജാരികളെ പൂജയൊക്കെ ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ട് ഭൗതികത്തില്. അപ്പൊ അവരെന്ത് ചെയ്യും? അവര് മറ്റുള്ളവരെ കൊണ്ട് സ്വന്തം കാല് കഴുകിക്കുക, പിന്നെ അതുപോലെ തന്നെ കുറെ പൈസ മേടിക്കുക, ഇതിന്റെ ഒക്കെ പേരും പറഞ്ഞിട്ട് അതൊക്കെ ഏതിൽ വരുന്നതാണ്? രാജസികമായിട്ടുള്ള തപസ്സിൽ വരുന്നതാണത്. അപ്പൊ അതൊക്കെ എങ്ങനെയായിരിക്കും? ക്ഷണികമായിരിക്കും. കാരണം അതിനൊന്നും എന്തുണ്ടാവില്ല, അത് ക്ഷണികമായിട്ടുള്ളതായിരിക്കും, അനിശ്ചിതവുമായിരിക്കും, അതിനൊരു സ്ഥിരത ഉണ്ടാവില്ല, അതൊന്നും നിലനിൽക്കുന്നതായിരിക്കില്ല. അപ്പൊ ഇങ്ങനത്തെ തപസ്സുകളാണ് നമ്മൾ എന്ത് പറയുന്നത്? ബഹുമതി, ആരാധന നേടാൻ അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ്. ഇതൊക്കെ രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. മൂഢഗ്രാഹേണാത്മനോ യത്പീഠയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്തമാസമുദാഹൃതം. മൂഢ ബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യുന്ന തപസ് തമോ ഗുണത്തിലുള്ള തപസ്. നമ്മളെ മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട് അല്ലെങ്കിൽ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ തപസ് ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള തപസ്സാണ്. അത് ഹിരണ്യകശിപുവിനെ പോലുള്ള അസുരന്മാര് ചെയ്യുന്നത്. അവരെന്താണ്? ദേവന്മാരെ ഹിംസിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ബ്രഹ്മാവിൽ നിന്ന് വരം നേടി അല്ലെ? വരം നേടിയപ്പോ എന്തെന്നാ വരം നേടിയത്? എന്നെ ഈ ഭൂമിയിലുള്ള ഒരാളും വധിക്കാൻ പാടില്ല, കുറെ കണ്ടീഷൻ ഉണ്ടായിരുന്നു അല്ലെ? നമ്മളെ താഴത്ത് വെച്ച് കൊല്ലാൻ പാടില്ല, ആകാശത്തിൽ വെച്ച് പാടില്ല, ഭൂമിയിൽ വെച്ച് പാടില്ല, പിന്നെ രാത്രി പാടില്ല, പകല് പാടില്ല എന്നൊക്കെ കുറെ കണ്ടീഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ വരം നേടി ബ്രഹ്മാവിൽ നിന്ന്. അങ്ങനെ അത് എന്ത് തരം തപസ്സായി മാറിയത്? അപ്പൊ അത് തമോ ഗുണത്തിലുള്ള തപസ്സാണ്. എന്നിട്ട് എവിടെ വെച്ചിട്ടാണ് ഭഗവാൻ കൊല്ലുന്നത് ഹിരണ്യകശിപുവിനെ? ഹിരണ്യകശിപു ആരെന്ന് മനസ്സിലായില്ലേ? ഹിരണ്യകശിപുവിനെ മറപ്പടിയിൽ വെച്ചാണ് മടിയിലിരുന്നിട്ട് ഭഗവാന്റെ മടിയിൽ വെച്ചിട്ട് അല്ലെ നരസിംഹാവതാരത്തിൽ വന്നിട്ട് അങ്ങനെയാണ് വധിക്കുന്നത്. അപ്പൊ അതാണ് തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ തപസ്സിനെ കുറിച്ച് പറഞ്ഞു 3 തരം. അപ്പൊ ഒന്നാമത്തെ തപസ് ഏതാണ് നമ്മൾ പറഞ്ഞത്? എന്താ പറയുന്നത്? ശാരീരിക തപസ്സും വാഗ്മയ തപസ്സും മാനസിക തപസ്സും ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ അതെന്ത് തപസ്സായിട്ട് മാറാണ്? സാത്വികമായിട്ടുള്ളതായിട്ട് മാറും അല്ലെ? പരമപുരുഷന് വേണ്ടി മാത്രം ചെയ്തത് സാത്വികമായിട്ടുള്ളതാണ്. പിന്നെ അടുത്ത് രാജസികമായിട്ടുള്ള തപസ് എന്ന് വെച്ചാൽ എന്താണ്? രാജസികമായിട്ടുള്ള തപസ് എങ്ങനെയാണ്? ക്ഷണികവും അനിശ്ചിതവും. ക്ഷണികമായിട്ടുള്ളതും അനിശ്ചിതമായിട്ടുള്ളത് അങ്ങനത്തെ തപസ്. ബഹുമതി ആരാധനയൊക്കെ നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് ചെയ്യുന്ന തപസ് രാജസികം. പിന്നെ ലാസ്റ്റത്തെ തമോ ഗുണത്തിലുള്ളതോ? അത്
ഗുണത്തിലുള്ള തപസ്. 3 തപസ്സുകളെ കുറിച്ച് പറഞ്ഞു. ഇനി നമ്മ ദാനത്തിലേക്ക് കടക്കാണ്. ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തഥാനം സ്വാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ച കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ചുകൊണ്ട് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സ്വാത്വികമായിട്ടുള്ള ദാനം. എങ്ങനെയാണ്? കർത്തവ്യ ബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുക. ഇത്തരത്തിലുള്ള ദാനമാണ് സ്വാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. ആരുടെയും മൈക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടോ? ഏതാണ്? കർത്തവ്യ ബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനമാണ് സ്വാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. അതായത് നമ്മൾ എങ്ങനെ ദാനം കൊടുക്കാം? പുണ്യസ്ഥലങ്ങളിൽ വെച്ച് സൂര്യചന്ദ്ര ഗ്രഹണ മുഹൂർത്തങ്ങളില്, മാസാന്ത്യത്തില് വിശിഷ്ട ഒരു ബ്രാഹ്മണന്, അതല്ലെങ്കിൽ ഒരു വൈഷ്ണവന്, അല്ലെങ്കിൽ ഒരു ഭക്തന്, അങ്ങനെ ക്ഷേത്രങ്ങളിൽ വെച്ച് കൊടുക്കുന്ന ദാനം എന്താണ്? അത് പ്രശസ്തയായിട്ടുള്ള നല്ല ദാനമാണെന്ന് പറയാം. പിന്നെ ദാനം ചെയ്യുമ്പോൾ നമ്മൾ പ്രതിഫലം ഒരിക്കലും പ്രതീക്ഷിക്കാനായിട്ട് പാടില്ല. പിന്നെ നമ്മൾ അനുകമ്പ കൊണ്ട് പാവങ്ങൾക്കൊക്കെ നമ്മൾ ദാനം കൊടുക്കും. അങ്ങനെ ദാനം കൊടുത്തു കഴിഞ്ഞാൽ നമ്മള് ചിലപ്പോ അത് എന്തിലാവണമെന്നില്ല. അങ്ങനെ ദാനം ചെയ്യുന്നത് നല്ലതാണ്, ഉചിതം തന്നെയാണ്. പക്ഷെ അത് അർഹതയില്ലാത്ത വ്യക്തിക്കാണ് നൽകുന്നതെങ്കിൽ അത് എന്തായിട്ട് മാറും? നമ്മള് കൊടുക്കുന്നതിന്റെ ഓപ്പോസിറ്റ് ഫലമായിരിക്കും വരുന്നത്. അതായത് നമ്മൾ എന്തിനാ ഈ ദാനമൊക്കെ ചെയ്യുന്നത്? ഇതൊക്കെ നമ്മൾ എന്തിനാ ചെയ്യുന്നത്? നമ്മൾ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ? നന്മ കിട്ടാനും നന്മ കിട്ടാൻ. നമ്മൾ ഈ ദാനമൊക്കെ ചെയ്യണത് എന്തിനാ? പുണ്യം കിട്ടാനും. പുണ്യം കിട്ടാൻ വേണ്ടി. എന്ത്? ഭക്തിയുത സേവനം ആണ്. പക്ഷെ എന്നാലും നമ്മൾ ദാനം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെ ഉദ്ദേശം എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യുമ്പോഴാണ് അത് ഭക്തിയുത സേവനമാണത്. അല്ലെങ്കിൽ നമ്മൾ ഈ ദാനം ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അതായത് നമ്മൾ എന്തിനാ ചെയ്യുന്നത്? നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട്, നമ്മളെ ഈ ആത്മീയമായ പുരോഗതി ഉണ്ടാവാനായിട്ടാണ് നമ്മൾ ദാനങ്ങളും തപസ്സുകളും യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത്. എന്തിനാണ്? നമുക്ക് ആത്മീയമായിട്ട് പുരോഗതി ഉണ്ടാകാനായിട്ട്, അല്ലെ? അത് സ്വാത്വികമായിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ആത്മീയ പുരോഗതി ഉണ്ടാവുക, അല്ലെ? സംശയമില്ലത്. ആത്മീയമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ പഠിച്ചില്ലേ 4 കാര്യങ്ങൾ എന്നിട്ട് പറഞ്ഞു. വേദ പഠനത്തിന്റെ, ദാനത്തിന്റെയും ഇതിന്റെ ഒക്കെ ഗുണം നമുക്ക് എന്തുകൊണ്ട് മാത്രം കിട്ടുന്നു പറഞ്ഞു? ഭക്തിത സേവനം ചെയ്യുന്നത് കൊണ്ട് മാത്രം കിട്ടുന്നു നമ്മൾ കണ്ടു, ഇല്ലേ? ഓർമ്മയില്ലേ? പഠിച്ചത് അങ്ങനെ. അപ്പൊ ഇവിടെ ദാനം നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ്? ആത്മീയമായിട്ട് ഉന്നതി ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മളൊരു പാവപ്പെട്ട ഒരു വ്യക്തിക്ക് നമ്മൾ ദാനം കൊടുക്കാണ്. അയാൾ വന്നിട്ട് നമ്മളടുത്ത് പറയാണ്, ഭക്ഷണം കഴിച്ചിട്ട് 2-3 ദിവസമായി, എനിക്ക് വിശന്നിട്ട് പാടില്ല, എനിക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് പൈസ തരുമെന്ന് ചോദിക്കുമ്പോ നമുക്ക് പാവം തോന്നി അയാൾക്ക് നമ്മൾ ദാനം കൊടുത്തു. ഒരു 50 രൂപ, 100 രൂപ, അല്ലെങ്കിൽ 500 രൂപ നമ്മൾ ദാനം കൊടുത്തു. അപ്പൊ നമ്മളെ മനസ്സിൽ നമ്മൾ ചെയ്ത വലിയൊരു പ്രവൃത്തിയല്ലേ? ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരു വ്യക്തിക്ക് നമ്മള് പൈസ കൊടുത്തു. അപ്പൊ നമ്മളത് ഏത് രീതിയിലുള്ള ദാനമായിട്ട് മാറി? നമ്മളെ കണക്കില് സ്വാത്വികമായിട്ടുള്ള ദാനമായിട്ട് മാറി, അല്ലെ? കാരണം വിശക്കുന്നവർ അന്നം കൊടുക്കാൻ നമ്മൾ ചെയ്ത്, അതിന് വേണ്ടിയിട്ട് നമ്മൾ പൈസ കൊടുക്കുക ചെയ്തത്, അല്ലെ? അതുവരെ നമുക്ക് ഓക്കെ ആണല്ലോ. അതിനുശേഷം വ്യക്തി ആ പൈസ കൊണ്ടുപോയിട്ട് കള്ള് മേടിച്ച് കുടിക്കാന്ന് വിചാരിക്കും. മദ്യം മേടിച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ അത് എന്ത് ദാനായിട്ട് മാറി? നമ്മൾ കൊടുത്തത് തമോ ഗുണത്തിലേക്ക് മാറി, അല്ലെ? പക്ഷെ നമ്മൾ ഉദ്ദേശിച്ചത് സ്വാത്വികമായിട്ടുള്ള ദാനാണ് നമ്മൾ ചെയ്തത്. പക്ഷെ ആ വ്യക്തി ആ പൈസ കൊണ്ട് എന്താ ചെയ്യുന്നത്? കള്ള് കുടിക്കാനായിട്ട്, മദ്യം മേടിക്കാനായിട്ടാണ് ആ പൈസ അത് ഉപയോഗിച്ചത്. അപ്പൊ ആ ദാനം തമോ ഗുണത്തിലുള്ള ദാനമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അറിഞ്ഞുകൊണ്ടാണോ നമ്മൾ അത് ചെയ്യുന്നത്? അല്ല. പക്ഷെ എങ്കിലും അതിന്റെ കാരണക്കാരൻ ആരായിട്ട് മാറി? നമ്മളായിട്ട് മാറി. അപ്പൊ നമ്മള് ആ ചെയ്ത ദാനത്തിന്റെ ഏത് വകുപ്പിലേക്കാ പോകുക? ഏത് ഗുണത്തിലുള്ള ദാനമായിട്ട് മാറും അത് നമ്മൾ ചെയ്തത്? ദാനമായിട്ട് മാറി. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കണം നമ്മൾ ദാനം കൊടുക്കണം. ഇപ്പൊ നേരെ മറിച്ച് നമ്മൾ വിശക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുത്തു എന്ന് വിചാരിക്കും. അപ്പൊ അത് സാത്വികമായിട്ടുള്ള ദാനം. ഇപ്പൊ നമുക്ക് ഒരാൾക്ക് ഭക്ഷണം ഇല്ല, അല്ലെങ്കിൽ ഇടാനായിട്ട് ഡ്രസ്സ് ഇല്ല എന്ന് പറഞ്ഞിട്ട് പൈസ കൊടുക്കാതെ നമ്മൾ ഭക്ഷണം മേടിച്ചു കൊടുക്കാണ്, അല്ലെങ്കിൽ അവർക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കത് എന്ത് ചെയ്യാം? നമ്മളത് നേരെ കൊടുത്തു അവർക്ക്. പക്ഷെ പൈസ കൊടുത്ത് അവരത് എന്ത് ചെയ്യുന്നു എന്ന് നമുക്കറിയില്ല. അപ്പൊ അതിന്റെ ഫലം കൂടിയിട്ട് ആരനുഭവിക്കേണ്ടി വരും? നമുക്ക് കിട്ടും. നമ്മൾ ആ ചെയ്യുന്ന ദാനത്തിന്റെ ഫലം മാറിപ്പോയിരുന്നത്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ദാനം കൊടുക്കുമ്പോ എപ്പോഴും ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കണം കൊടുക്കേണ്ടത്, അല്ലാതെ നമ്മൾ ദാനം കൊടുക്കാനായിട്ട് പാടില്ല. അപ്പൊ അതിന്റെ ഫലം നമുക്ക് ഓപ്പോസിറ്റ് ആയിരിക്കും ചിലപ്പോ സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും പ്രതിഫലം ആഗ്രഹിക്കാതെ അർഹിക്കുന്ന വ്യക്തിക്ക് ഉചിതമായ ദാനം കൊടുക്കാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. അതാണ് സാത്വികമായിട്ടുള്ള ദാനം. ഇവിടെ ഭഗവാൻ ജനിച്ച സമയത്ത് ഭഗവാൻ അവതരിച്ചപ്പോ നന്ദഗോപർ എന്ത് ചെയ്തു? എല്ലാവർക്കും ദാനം കൊടുത്തു. കാരണം അതെന്താണ്? ഭഗവാനിന് ഇത് വേണ്ടിയിട്ട് ചെയ്യുന്ന ദാനമാണ് അല്ലെ. അപ്പൊ അത് സാത്വികമായിട്ടുള്ള ദാനമാണ്. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തഥാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസികമായിട്ടുള്ള ദാനം. അപ്പൊ എന്തെങ്കിലും ഫലം ആഗ്രഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ, അപ്പൊ മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വണങ്ങിയിട്ട് നമ്മൾ ദാനം കൊടുക്കാണ്. നമ്മൾ പക്ഷെ കൊടുക്കുന്ന ദാനത്തിന് ഫലം ആഗ്രഹിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ അവരിൽ നിന്ന് പ്രത്യുപകാരം പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരത്തിൽ നമ്മൾ ചെയ്യുന്ന ദാനമാണ് എന്ത്? രാജസികമായിട്ടുള്ള ദാനം. അപ്പൊ നമ്മള് ഈ പറഞ്ഞ പോലെ സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ നമ്മൾ ദാനം ചെയ്യുക. അതൊക്കെ നമുക്ക് എന്ത് പറയാം? അതായത് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ദാനം കൊടുക്കുക. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് രാജസികമായിട്ടുള്ള ദാനമാണ്. പിന്നെ മനസ്സോടെ മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് നമ്മൾ ദാനം കൊടുക്കുക. എന്നിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക, അയ്യോ എന്റെ ഇത്രയും പൈസ ഞാൻ ദാനം കൊടുത്ത് പോയല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ദാനമൊക്കെ എന്താണ്? രാജസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാനായിട്ട് സാധിക്കും. അദേശകാലയഥാന അപ്രാപ്യേശ്ചാദീയതേ അസത്കൃതമവജ്ഞാതം തത്സാമാസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെ അവജ്ഞയോടെ നൽകപ്പെടുന്നതും താമസികമായിട്ടുള്ള ദാനമാണ്. അപ്പൊ എന്താണ്? ഉചിതമല്ലാത്ത കാലത്ത് കൊടുക്കുക, ശുദ്ധമല്ലാത്ത സ്ഥലത്ത് കൊടുക്കുക, അനർഹരായവർക്ക് കൊടുക്കുക, അങ്ങനെ നൽകുന്ന ദാനവും പിന്നെ അർഹരായ വ്യക്തികൾക്ക് ആദരം കൂടാതെ അവജ്ഞയോടെ ചെയ്യപ്പെടുന്നു. രണ്ടു തരത്തിലുള്ള പറയുന്നുണ്ട്. ഒന്ന് എങ്ങനെയാണ്? ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായ വ്യക്തികൾക്ക് നൽകുന്ന ദാനം. രണ്ടാമത്തത് അർഹരായ വ്യക്തികൾക്ക് ആദരം കൂടാതെ അല്ലെങ്കിൽ അവജ്ഞയോടെ നൽകപ്പെടുന്ന ദാനം എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. അപ്പൊ എങ്ങനെയാണ്? ഉചിതമായ കാലത്ത് നമ്മൾ നേരത്തെ പറഞ്ഞത്, ഇപ്പൊ നമ്മൾ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, ചൂതുകളിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ നമ്മൾ ദാനം കൊടുത്തു കഴിഞ്ഞാൽ അത് എന്ത് ദാനമായിട്ട് മാറാണ്? താമസികമായിട്ടുള്ള ദാനം എന്ന് പറയാം. അത്തരത്തിൽ നമ്മൾ ദാനം ചെയ്തു കഴിഞ്ഞാൽ അത് പാപകരമാണ്. അവർ ചെയ്യുന്നതിന്റെ ഒപ്പം തന്നെ നമുക്കും അതിന്റെ ഫലം കിട്ടും. കാരണം നമ്മളത് പ്രേരിപ്പിച്ചു. അവർക്ക് ആ പൈസ കൊടുക്കുക, നമ്മൾ എന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്താൽ നമ്മൾ പറയില്ല പ്രേരണ കുറ്റത്തിന് വരുന്ന പറഞ്ഞാൽ നമ്മളും അതിന് പ്രേരിപ്പിച്ചുകൊണ്ട് നമുക്കും കൂടി അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. അത്തരത്തിലുള്ള ദാനമാണ് താമസികമായിട്ടുള്ള ദാനം. പിന്നെ ആദരം കൂടാതെ അവജ്ഞയോട്, ഇപ്പൊ അർഹരായ വ്യക്തികളുണ്ട്. നമ്മൾ പറഞ്ഞു ദാനം കൊടുക്കേണ്ടത് ആർക്കാണ്? ബ്രാഹ്മണന്മാർക്ക് അല്ലെങ്കിൽ വൈഷ്ണവർക്ക്, ഭക്തന്മാർക്കൊക്കെയാണ് ദാനം കൊടുക്കേണ്ടത്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ അവരെ ആദരിക്കാതെ അല്ലെങ്കിൽ അവരുടെ ആദരം കൂടാതെ അവജ്ഞയോടെയാണ് അവർക്ക് ദാനം കൊടുക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള ദാനം എന്താണ്? താമസികമാണ്. അപ്പൊ യോഗ്യതയുള്ള വ്യക്തികളെ ആദരിക്കാതെ അവരെ ബഹുമാനിക്കാതെ നമ്മൾ അവർക്ക് ദാനം കൊടുത്തു കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറി? താമസികമായിട്ടുള്ള ദാനമായിട്ട് മാറാണ് ചെയ്യുന്നത്. മനസ്സിലായി? ഇപ്പൊ ദാനത്തിന് പറഞ്ഞ 3 തരത്തില് ഏതൊക്കെയാണ്? ഫസ്റ്റത്തെ സാത്വികമായിട്ടുള്ള ദാനം എങ്ങനെയാണ്? സാത്വികമായിട്ടുള്ള ദാനം, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കർത്തവ്യം എന്ന ബോധത്തോടെയും ബലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്നതാണ് സാത്വികം. കർത്തവ്യബോധത്തോടെ ഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ട വ്യക്തിക്ക് എടുക്കുന്ന സാത്വികമായിട്ടുള്ളത്. രാജസികമായിട്ടുള്ളത് ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് ഇല്ലാതെ ചെയ്യുന്നത് രാജസികമായിട്ടുള്ളത്. താമസികമായിട്ടുള്ളത് ഉചിതമല്ലാത്ത കാലത്തും വിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്ക് നൽകപ്പെടുന്ന ഫലവും ആദരം കൂടാതെയോ അവജ്ഞ കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസികമായ. നമ്മളിപ്പോ എന്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു? ഭക്ഷണത്തിനെ കുറിച്ച് പറഞ്ഞു. പിന്നെന്താണ്?
പിന്നത്തെ കാര്യം എന്താ പറഞ്ഞത്? തപസ്സിനെ കുറിച്ച് പറഞ്ഞു, ജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു, യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു. യജ്ഞം, ദാനം, തപസ്, പിന്നെ 4 കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഓരോരുത്തരിലും ഉണ്ടാവുന്നത് എങ്ങനെയാണ്. ഇനി അടുത്തത് ഒരു കാര്യം കൂടി നമ്മൾ പറഞ്ഞതാണ്, സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം, തത്, സത് എന്നിവ. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? സൃഷ്ടിയുടെ, ഇപ്പൊ നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മൾ ദാനം കൊടുക്കുമ്പോ നമ്മളൊരു എന്താ പറയാ, പാവപ്പെട്ട ഒരു വ്യക്തിക്ക് ഭക്ഷണം ചോദിച്ചു വരുമ്പോ നമ്മൾ അവർക്ക് പൈസ കൊടുത്തു. പക്ഷെ അവർ ആ പൈസ കൊണ്ട് മദ്യം മേടിക്കാനായിട്ട് ചെയ്തപ്പോ നമ്മൾ അറിയാതെ നമ്മൾ അതിലെന്ത് ചെയ്തു? പ്രേരണ, അവരെ പ്രേരിപ്പിക്കാനായിട്ട് നമ്മളൊരു ഘടകമായിട്ട് മാറി. പക്ഷെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. പക്ഷെ നമുക്ക് എന്താണ് അതിന്റെ ഫലം നമുക്ക് കിട്ടാണ് അല്ലെ? അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യണതല്ല. അപ്പൊ അങ്ങനത്തെ ചെയ്യുമ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമ്മളിപ്പോ യജ്ഞം ചെയ്യുന്നതും ദാനം ചെയ്യുന്നതും തപസ് ചെയ്യുന്നതും ഒക്കെ നമ്മള് സാത്വികം, രജോ ഗുണം, തമോ ഗുണം ഏതെങ്കിലും ഒരെണ്ണത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നതായിരിക്കും ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോ. ഇതിനൊക്കെ നമുക്ക് പരിമിതികളുണ്ട്. അപ്പൊ ഇവിടെ ഓം തത് സത് എന്ന് പറഞ്ഞ, അതായത് നിരപേക്ഷ തത്വം, ഭഗവാനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത് സത് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഓം തത് സത് എന്നൊരു വിട്ടുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതെന്താണ്? ഇപ്പൊ നമ്മൾ അറിയാതെ ചെയ്യുന്ന തെറ്റുകളാണെങ്കിൽ പോലും, തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഭഗവാൻ അർപ്പിക്കുന്നതോടുകൂടി അത് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഓം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ തന്നെയല്ലേ, ഭഗവാന്റെ നാമത്തിന് ഓം എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. തത്ത് എന്ന് പറഞ്ഞാലോ, തത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതീന്ദ്രിയമായിട്ടുള്ളത്, സത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതമായിട്ടുള്ളത്, അതായത് ഭഗവാൻ. അപ്പൊ ഓം തത് സത് എന്ന് ഉരുവിട്ടുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും, അതായത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അവിടെ നമ്മൾ ആ ചെയ്തതിന്റെ ഫലം വരുന്നില്ല, നമുക്ക് ഭഗവാൻ അർപ്പിക്കുന്നത് കൊണ്ട് അതിന്റെ ഫലം നമുക്ക് കേൾക്കേണ്ടതായിട്ട് വരുന്നില്ല. അതിൽ എന്തെങ്കിലും അറിയാതെ തന്നെ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെന്ത് സംഭവിക്കുകയാണത്? അത് ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി ഇല്ലാതാകും. അപ്പൊ നമ്മൾ ദാനം ചെയ്യുമ്പോഴും തപസ് ചെയ്യുമ്പോഴും യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും എന്ത് ചെയ്യണം? ഓം തത് സത് എന്നൊരു വിട്ടുകൊണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. കാരണം അത് ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഒരു വിട്ടുപോകുന്നതാണ്, ഭഗവാന് സമർപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അത് എന്തില്ലാതാകാണ്? അറിയാതെ വരുന്ന തെറ്റുകൾ പോലും അവിടെ ഇല്ലാതാകാണ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യാണ്? യജ്ഞവും ദാനവും തപസ്സുകളൊക്കെ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ എന്ത് ചെയ്യും? ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടി എപ്പോഴും ഓം എന്ന വാക്കുകൊണ്ടാണ് എല്ലാതും ആരംഭിക്കുന്നത്. സന്ധായ ഫലം യജ്ഞാതപക്രിയഃ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഃ. ഫല ഉദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. ഇതിലെന്താ പറയുന്നത്? ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചുകൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? നമ്മള് എല്ലാ യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യാനായിട്ട്. ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി, അതീന്ദ്രിയ ഈ തരത്തിലുള്ള ഈ യജ്ഞവും ദാനവും തപസ്സും ഒക്കെ നമ്മൾ ചെയ്യുന്നത് എന്തിനാണ്? ഈ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള ഈ അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം എന്താണ്? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് മുക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഓം തത് സത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം, തത്ത് എന്ന് ഉച്ചരിച്ചിട്ട് വേണം നമ്മൾ ഇതൊക്കെ ചെയ്യാനായിട്ട്. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത് എന്ന് പറയും. കുന്തിപുത്ര നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പൊ നിരപേക്ഷ തത്വമാണ് എന്താണ്? ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. അപ്പൊ എന്താണ്? സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ഈ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം? ഈ യജ്ഞദാന തപോ കർമ്മങ്ങളെല്ലാം ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടി ചെയ്യാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്ത് ഉരുവിട്ടിട്ട് വേണം പറയാൻ? ഓം തത് സത് എന്ന് ഉരുവിട്ട് വേണം പറയാനായിട്ട്.
അപ്പൊ അതായത് നമ്മൾ മെയിൻ ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ ഷോഡശ സംസ്കാരങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മള് പഠിക്കും അത് പിന്നീട്. ഷോഡശ സംസ്കാരങ്ങൾ അത് ചെയ്യുന്ന സമയത്ത്, പൂണൂല് ധരിക്കുന്ന സമയത്ത്, ദീക്ഷ എടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഓം തത്സത്ത് എന്ന് ഉരുവിട്ടിട്ട് വേണം നമ്മള് ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ എന്താണ് സംഭവിക്കുന്നത്? ഹരേ കൃഷ്ണ. സാരില്ല മാതാജി, നോക്കാം. തത്സത്ത് എന്ന് പറയുന്ന നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രതികളെ പോലെ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെപ്പോഴും തത്സത് എന്ന് ഉപയോഗിച്ചിട്ട് വേണത് പറയാനായിട്ട്. ഇനിയോ അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചെയ്യത് അസാദിത്യുച്യതേ പാർത്ഥ നച തത്പ്രത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ ഇത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഇനി ഇത് കൂടാതെ എന്താ പറയുന്നത്? പരമപുരുഷനിൽ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അതൊക്കെ നമ്മൾ എന്ത് പറയും? അസത്ത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഭഗവാന്റെ വിശ്വാസം ഇല്ലാതെ ഈ പറഞ്ഞ ദാനവും യജ്ഞവും തപസ്സും ചെയ്ത് കഴിഞ്ഞാലും അതിനൊക്കെ നമ്മൾ അസത്ത് എന്ന് പറയും. ഇത്തരം കർമ്മങ്ങൾക്ക് ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങൾ, യാതൊരു പ്രയോജനം കിട്ടാൻ പോണില്ല. അപ്പൊ ഇഹലോകത്തിലും പരലോകത്തിലായാലും എവിടെയായാലും പ്രയോജനം കിട്ടണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഈ ചെയ്യുന്ന ദാനവും യജ്ഞവും തപസ്സും ഒക്കെ എങ്ങനെയായിരിക്കണം? ഭഗവാനിൽ വിശ്വാസത്തോടു കൂടിയായിരിക്കും ചെയ്യേണ്ടത്. ഭഗവാനിൽ വിശ്വാസമില്ലാതെ ചെയ്തു കഴിഞ്ഞാൽ ഇതിനൊന്നും യാതൊരു ഫലവും നമുക്ക് കിട്ടാനായിട്ട് പോകുന്നില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ अनंत कोटि वैष्णव की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंद। हरि हरि बोल। हरे कृष्णा क्वेश्चन നോക്കാം. ഹരേ കൃഷ്ണ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് പറയട്ടെ. ശ്ലോകം 1 ഭഗവാനോട് അർജുനൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരുന്നത് സ്ഥിതി എന്താണ്? തമോ ഗുണങ്ങളിൽ എന്താണ്? ഏത് ഗുണമാണ് അവരിൽ കാണുന്നത്? ശാസ്ത്രവിധികൾ അനുസരിക്കാതെ, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ കർമ്മം ചെയ്യുന്നവരുടെ, പ്രവൃത്തി ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണെന്ന് അല്ലെ? ഭാവനയ്ക്ക് അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണെന്നാണ് ചോദിച്ചത്. ഈ 3 ഗുണങ്ങളിൽ ഏത് ഗുണമാണ് അവരിൽ കാണുക? തന്നിഷ്ടപ്രകാരം ചെയ്യുക, ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ തന്നിഷ്ടപ്രകാരം ചെയ്യുന്നവർ ഏത് ഗുണത്തിൽ പെടുന്നു എന്നാണ് അർജുനൻ അറിയേണ്ടത്. ശ്രദ്ധ എന്നാൽ എന്താ അർത്ഥാക്കണത്? വിശ്വാസം. ശ്ലോകം 4 എന്തിനെ കുറിച്ചാ പറയുന്നത്? 4ാമത്തെ ശ്ലോകത്തില് സാത്വികര് ദേവന്മാരെ, രാജസിക സ്വഭാവത്തിലുള്ളവര് ആരെയാണ്? അസുരന്മാരെ, തമോ ഗുണത്തിലുള്ള പ്രജാതികളെ. ഭഗവാൻ ആരാണ്? സാത്വികമായ ജനങ്ങൾ ദേവന്മാരെയും, രാജസ സ്വഭാവികൾ അസുരന്മാരെയും, തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. വിശുദ്ധ സത്യത്തിലുള്ളവർ ഭഗവാനെ ആരാധിക്കും. ആരാണ് ഭഗവാനെ ആരാധിക്കുന്നത്? വിശുദ്ധ ഭഗവാനെ ആരാധിക്കുന്നവര്. ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങൾ എങ്ങനെയാണ്? സാത്വികരുടെ ഭക്ഷണം എങ്ങനെയാണ്? ഭക്ഷണം പറഞ്ഞ 3 ഗുണത്തിലുള്ളവരുടെ ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിച്ചിട്ടും ബലം നൽകുന്നതും ആരോഗ്യത്തെയും ദീർഘായുസ്സുള്ളത്, നിലനിൽപ്പിനെ ബാധിക്കുന്നത്, ശരീരത്തിന് ഓജസ്സും തേജസ്സും പ്രദാനം ചെയ്യുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? സാത്വികർ ഇഷ്ടപ്പെടുന്നത്. പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരം. നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്ന രസവത്വം പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും. അതായത് ഭയങ്കര കയ്പ്, പുളിപ്പ്, ഉപ്പൊക്കെ ഉള്ള, എരിവൊക്കെ ഉള്ള രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, ചൂടൊക്കെ ഉള്ള ഭക്ഷണങ്ങളാണ് രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. താമസിക സ്വഭാവത്തിലുള്ളവർ എങ്ങനെയാണ്? 3 മണിക്കൂർ മുൻപ് പാകം ചെയ്തത്
താമസിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത് അല്ലെ. പിന്നെ ഭക്ഷണം കഴിഞ്ഞാല് യജ്ഞം. ഓരോരുത്തരുടെയും യജ്ഞം എങ്ങനെയാണ്? സ്വാത്വികരായവർ ഫലോദ്ദേശമില്ലാതെ സശ്രദ്ധമായിട്ട് വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്നത്. യജ്ഞത്തിൽ സമാഹിതമായി യജ്ഞിക്കുന്നവരാണ് സാത്വികമായിട്ടുള്ളവർ. സാത്വികരായിട്ടുള്ളവരുടെ യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ. സാത്വികരുടെ യജ്ഞം എങ്ങനെയാണ്? ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരവും കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം അത്ര സാത്വികം. ഫലം ഉദ്ദേശിക്കാതെ ശ്രദ്ധയോട് കൂടി വേദവിധി പ്രകാരം ചെയ്യുന്നത് സാത്വികമായിട്ടുള്ളത്. രാജസികമായിട്ടുള്ളത് ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെ വിശ്വാസമില്ലാതെ തമോ ഗുണത്തിലുള്ള യജ്ഞം പറഞ്ഞു. 3 തരത്തിലുള്ള യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു. ഇനി അന്യ ദക്ഷിണയും കൊടുക്കാതെ മന്ത്രഹീനമായി വിശ്വാസമില്ലാതെ ചെയ്യുന്ന യജ്ഞമാണ് താമസികമായിട്ടുള്ളത് അല്ലെ. വിട്ടുപോയോ ചോദ്യം? ഓരോ ഗുണത്തിലുള്ളവരുടെ ദാനം എങ്ങനെയാണ്? വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കർത്തവ്യബോധത്തോടെ ഉചിതമായ സ്ഥലത്ത് കൊടുക്കുന്ന സാത്വിക ദാനം. രാജസികമായിട്ടുള്ള ദാനം എങ്ങനെയാണ്? സത്യപ്രകാരം പ്രതീക്ഷിച്ചെങ്കിൽ ഫലം ആഗ്രഹിച്ച് പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെട്ട ദാനം രാജസ്വമാണ്. ദാനം അതായത് ഉദ്ദേശിച്ചുകൊണ്ട് പ്രകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യുന്നത് രാജസികമായിട്ടുള്ള ദാനം. ഇനി താമസികമായിട്ടുള്ള ദാനം ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ ശ്രദ്ധയോടെ യാഗം ചെയ്യുന്ന തമോ ഗുണപ്രധാനിയാണെന്ന് പറയപ്പെടുന്നു. കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായ വ്യക്തികൾക്ക് നൽകപ്പെടുന്ന ദാനം. പിന്നെ അർഹതയുള്ള വ്യക്തികൾക്ക് അർഹതയുള്ള വ്യക്തികൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ആദരിക്കാതെ അല്ലെങ്കിൽ അവരെ അവജ്ഞയോട് കൂടി ചെയ്യുകയാണെങ്കിൽ അത്തരത്തിലുള്ള ദാനം എന്തായിട്ട് മാറാണ്? താമസികമായിട്ടുള്ള ദാനമായിട്ട് മാറാണ് ചെയ്യുന്നത്. ഓരോ ഗുണത്തിലുള്ളവരുടെ തപസ് എത്ര തരമുണ്ട്? 3 വിധം തപസ്. ശാരീരികം, ശാരീരിക തപസ്, വാക്മയ തപസ്, മാനസിക തപസ്. ശാരീരിക തപസ് എന്ന് വെച്ചാൽ എന്താണ്? ശാരീരിക തപസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ തപസ് എന്ന് പറയുമ്പോൾ ഭഗവാനെ അല്ലെങ്കിൽ മാതാപിതാക്കളെ, വൈദിക ജ്ഞാനമുള്ള ഉന്നത ഭക്തന്മാരെ അല്ലെങ്കിൽ വൈഷ്ണവരെ ഇവരൊക്കെ ആദരിക്കുക അല്ലെങ്കിൽ ആരാധിക്കുക. പിന്നെ നമ്മള് ഭക്തനെ ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ ഇതൊക്കെ പാലിക്കുന്നത് ശാരീരിക തപസ്സാവും. മാനസിക വാക്മയ തപസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ സത്യം പറയണം, പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഹിതകരവുമായ വാക്മയ തപസ്സാണ്. പിന്നെ മാനസിക തപസ് എന്ന് പറയുന്നത് സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, മാനസിക തപസ്. ഈ 3 കാര്യങ്ങളും സാത്വികമായിട്ടുള്ള രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സാത്വികമായിട്ടുള്ള തപസ്സായിട്ട് മാറും. അതേ സ്ഥാനത്ത് മറ്റേ എന്താണ് അടുത്തത്? നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്. ഇത് ക്ഷണികവും അനിശ്ചിതവുമാണ്. പിന്നെ മൂഢബുദ്ധി മൂലം പീഡനം അനുഭവിച്ചുകൊണ്ട് അല്ലെങ്കിൽ അന്യരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന തപസ് തമോ ഗുണത്തിലുള്ള തപസ് അല്ലെ. മതി ആരാധന നേടാൻ അഹങ്കാരം കൊണ്ട് ചെയ്യുന്നത് രാജസികം. മൂഢബുദ്ധി മൂലം മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ അല്ലെങ്കിൽ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തപസ് ചെയ്യുകയാണെങ്കിൽ അത് താമസികമായിട്ടുള്ള തപസ് എന്ന് പറയും അല്ലെ. ഓം തത്സത് എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? വേദോച്ചാരണത്തിലെ യജ്ഞാനുഷ്ഠാനത്തിലുള്ള ബ്രാഹ്മണര് പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിടുന്നു. അതായത്
ഓം തത്സത്ത് നിരപേക്ഷ തത്വത്തെ അല്ലെങ്കിൽ ഭഗവാനെ പരമസത്യമായിട്ടുള്ള ഭഗവാനെ സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ് ഇത് ഓം തത്സത്ത് എന്ന് പറയുന്നത്. അത് നമ്മൾ പറയുന്നത് കൊണ്ടുള്ള ഗുണം എന്താണത്? അത് പറയുമ്പോ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മൾ അത് പറഞ്ഞുകൊണ്ടാണ് എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നതെങ്കിൽ തപസ്സും ചെയ്ത് കഴിഞ്ഞാല് അറിയാതെ പോലും നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കേണ്ടത്? അതിനെന്ത് സംഭവിക്കും? അത് ഭഗവാൻ തെറ്റുകൾ ഇല്ലാതാകാണ് ചെയ്യുന്നത്. ശ്ലോകം 28 എന്തിനെ കുറിച്ചാ പറയണത്? ഇപ്പൊ ഈ പറഞ്ഞ പോലെ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞം, ദാനം, തപസ് യഥാർത്ഥത്ത് എന്ന് പറയപ്പെടുന്നു. ഈ ലോകവും പരലോകവും നിഷ്പ്രയോജനമാണ്.